ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका विभावुगाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी. कृष्णाय वासुदेवाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम राम हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. പ്രണാം മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ 17ാമത്തെ അധ്യായം പാരിതോഷികവും ആ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? കലിയെ ഇവിടുന്ന് പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ രാജ്യത്ത് വസിക്കാൻ പാടില്ല എന്ന് പറയാണ് ചെയ്തത് അല്ലെ. അപ്പൊ പറഞ്ഞു. കാരണം കലി എന്ത് ചെയ്തു? ഫുള്ള് സറണ്ടറായി. പരീക്ഷിത്ത് മഹാരാജാവിന് കൂപ്പ് കൈകളോടുകൂടി ശരണം പ്രാപിച്ചു. അപ്പോ കലിയോട് എന്താ മഹാരാജാവ് പറഞ്ഞത്? ഈ അധർമ്മ ബന്ധുവായിട്ടുള്ള നീ എന്റെ രാജ്യത്ത് വസിക്കാൻ പാടില്ല എന്ന് കലിയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായ സത്യസന്ധമായിട്ട് ധർമാനുശാസനിച്ച് നിപുണന്മാരുടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ഥലത്ത്, അതായത് ഇത് അത്രയും പരിശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ്. സത്യസന്ധമായിട്ടും ധർമ്മങ്ങൾ അനുസരിച്ചുകൊണ്ടും ഈ ഋഷി ശ്രേഷ്ഠന്മാര് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ഥലമാണ്. അവിടെ നിനക്ക് വസിക്കാനുള്ള അർഹതയില്ല എന്നാണ് പരീക്ഷിത്ത് മഹാരാജാവ് കലിയോട് പറഞ്ഞത്. അങ്ങനെ കലിയോട് അവിടെ നിന്ന് പോകാനായിട്ട് പറയാണ്. അപ്പൊ അടുത്ത് സുതഗോസ്വാമി പറയാണ്, പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആജ്ഞ ശ്രമിച്ച് ഭയന്ന് വിറച്ച കലിസത്വം തന്നെ വസിക്കുവാൻ വാളോങ്ങി നിൽക്കുന്ന ആ രമരാജാവിനെ മുന്നില് രാജാവിനോട് സംസാരിക്കുന്നതായിട്ടാണ് പറയുന്നത്. കലി പറയാണ്. അപ്പൊ കലി എന്താ പറയുന്നത്? ആജ്ഞ അനുസരിച്ച് എനിക്ക് ഇവിടെ വസിക്കാമെങ്കിലും, അപ്പൊ ഈ അറിയാം പരീക്ഷിത്ത് മഹാരാജാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളും ആരുടെ കീഴിലാണ്? ഇവരുടെ പരീക്ഷത്തിന്റെ കീഴിലാണ്. അപ്പോ എവിടെ ചെന്നാലും, എവിടെ പറഞ്ഞത്? അമ്പും വില്ലും ധരിച്ചവനായിട്ട് ഞാൻ അങ്ങയെ ദർശിക്കുകയാണെന്ന് പറഞ്ഞു. എവിടെ ചെന്നാലും അങ്ങയാണ് കാണാൻ സാധിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അഭയം പ്രാപിക്കാനായിട്ട് എനിക്ക് പറ്റിയൊരു സ്ഥലം തരണം എന്നാണ് ആര് പറയുന്നത്? ഇവിടെ കലി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത്. അങ്ങനെ കൊടുത്ത സ്ഥലങ്ങളെ കുറിച്ചാണ് നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കണ്ടത്. 38ാമത്തെ ശ്ലോകത്തില്. അത് തൊട്ടല്ലേ നമുക്ക് എടുക്കാനുള്ളത്? ജസ്റ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 38.
सूत उवाच अभ्यर्थितस्तथा तस्मै स्थानानि कलये ददौ द्यूतं पानं स्त्रिया सूना यत्र धर्माश्च दुर्विधः चൊല്ലിക്കോളൂ ഭഗവതേ വാസുദേവായ തസ്മൈ കൃഷ്ണ ഇവിടെ എന്താ പറഞ്ഞ സൂതഗോസ്വാമി പറയാണ് കലിസത്വത്തിന്റെ അഭ്യർത്ഥന വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൂതഗോസ്വാമി പറഞ്ഞു കലിസത്വത്തിന്റെ അഭ്യർത്ഥന ചെവികൊണ്ട പരീക്ഷിത്ത് മഹാരാജാവ് ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുവാൻ കലിക്ക് അനുവാദം നൽകി. അപ്പോ 4 സ്ഥലങ്ങളിലാണ് പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് വസിക്കാനായിട്ട് അനുവാദം നൽകിയത്. എവിടേക്കാണ്? ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ് ഇവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കാൻ കലിക്ക് പരീക്ഷിത്ത് മഹാരാജാവ് അനുവാദം നൽകി എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അധർമ്മത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായ അഹന്ത, വ്യഭിചാരം, ലഹരി, അസത്യഭാഷണം അതായത് വഞ്ചകത്വം എന്നിവ, വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത എന്നീ 4 ധർമാനുശാസന തത്വങ്ങളെ നിർവീര്യമാക്കുന്നു. രാജാവ് പ്രത്യേകമായി എടുത്തു പറഞ്ഞ സ്ഥലങ്ങളിൽ, അതായത് ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുവാൻ കലിസത്വത്തിന് അനുമതി നൽകി. അപ്പോ രാജാവ് പരീക്ഷിത്ത് മഹാരാജാവ് എടുത്തു പറഞ്ഞ 4 സ്ഥലങ്ങൾ അവിടെ വസിച്ചുകൊള്ളാനാണ് അനുമതി കൊടുത്തത്? പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് അനുമതി നൽകിയത്. സൗത്രാമണി യജ്ഞ എന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമായി മദ്യപാനം ചെയ്യുന്നതും വിവേഹേതര ലൈംഗിക ബന്ധം പുലർത്തുന്നതും ധർമ്മശാസ്ത്രാനുശാസനങ്ങൾക്ക് വിപരീതമായി മൃഗവധം നടത്തുന്നതും അധർമ്മമാണെന്ന് ശ്രീ ജീവഗോസ്വാമി ഉപദേശിക്കുന്നു. ഭൗതിക ആസ്വാദനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നവർക്കും അഥവാ പ്രവർത്തകർക്കും, ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തരായവർക്കും അല്ലെങ്കിൽ നിവർത്തർക്കും 2 തരത്തിലുള്ള നിരോധനങ്ങൾ വേദങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. മോക്ഷമാർഗത്തിലേക്കുള്ള കർമ്മങ്ങളെ ക്രമേണ ക്രമവൽക്കരിക്കുകയാണ് പ്രവർത്തകർക്കുള്ള വേദ അനുശാസനം. ആകയാൽ അജ്ഞതയുടെ അധമ തലത്തിലുള്ളവർക്ക് അഥവാ മദ്യപാനം, വ്യഭിചാരം, മാംസഭോജനം എന്നിവയിൽ ഏർപ്പെടുന്നവർക്ക് സൗത്രാമണി യജ്ഞാനുഷ്ഠാനത്തിലൂടെ മദ്യസേന വിവേക ബന്ധത്തിലൂടെയുള്ള നിയമാനുസൃത സ്ത്രീ സംയോഗം, ബലിയായി നൽകുന്ന മൃഗങ്ങളുടെ മാംസഭോജനം എന്നിവയെല്ലാം ചിലപ്പോഴൊക്കെ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ സൗത്രാമണി യജ്ഞം എന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ട് മദ്യപാനം ചെയ്യുന്നവര്, ഒരു തരം യജ്ഞം പറയുന്നതാണ് സൗത്രാമണി യജ്ഞം. അത് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ട് മദ്യപാനം ചെയ്യുന്നതും പിന്നെ വിവാഹേതര ബന്ധങ്ങൾ പുലർത്തുന്നതും ധർമ്മശാസ്ത്രങ്ങൾക്ക് അനുശാസനങ്ങൾക്ക് വിപരീതമായിട്ട് മൃഗവധം നടത്തുന്നതുമെല്ലാം അധർമ്മമാണെന്നാണ് എന്ത് പറയുന്നത്? ജീവഗോസ്വാമി പറയുന്നത്. അപ്പോ അതേ ഭൗതിക ആസ്വാദനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യുന്ന പ്രവർത്തകർക്ക്, ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തരായവർക്ക് അല്ലെങ്കിൽ നിവർത്തർക്ക് 2 തരത്തിലുള്ള നിരോധനങ്ങൾ വേദങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. മോക്ഷമാർഗത്തിലേക്കുള്ള കർമ്മങ്ങള് ക്രമേണ ക്രമവൽക്കരിക്കുകയാണ് പ്രവർത്തകർക്കുള്ള വേദ അനുശാസനം. എന്നാണ് പറഞ്ഞ മോക്ഷമാർഗത്തിലേക്കുള്ള കർമ്മങ്ങളെ ക്രമേണ ക്രമവൽക്കരിച്ചു കൊണ്ടുക എന്നുള്ളതാണ് ആരോട് പറയുന്നത്? പ്രവർത്തകർക്കുള്ള വേദാനുശാസനം. ആകയാൽ അജ്ഞതയുടെ അധമ തലത്തിലുള്ളവർക്ക് മദ്യപാനം, വ്യഭിചാരം, മാംസഭോജനം എന്നിവയിൽ ഏർപ്പെടുന്നവർക്ക് സൗത്രാമണി യജ്ഞത്തിലൂടെ മദ്യസേന വിവാഹ ബന്ധത്തിലൂടെയുള്ള നിയമാനുസൃത സ്ത്രീ സംയോഗം, ബലിയായി നൽകുന്ന മൃഗങ്ങളുടെ മാംസഭോജനം എന്നിവയെല്ലാം ചിലപ്പോഴൊക്കെ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അത്തരം വേദാനുശാസനങ്ങളൊക്കെയും ചില പ്രത്യേക ജനവിഭാഗങ്ങൾക്ക് മാത്രമുള്ളതാകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വേദാനുശാസനങ്ങളൊക്കെ എങ്ങനെയാണ്? ചില പ്രത്യേക ജനവിഭാഗങ്ങൾക്ക് മാത്രമുള്ളതാണ്, അല്ലാതെ എല്ലാവർക്കും അത് അനുവദീയമല്ല. എന്നാൽ അവയെല്ലാം ചില പ്രത്യേക ജനവിഭാഗങ്ങൾക്കായുള്ള വേദാനുശാസനങ്ങളാകിയാൽ
പ്രവർത്തരാൽ നിർവഹിക്കപ്പെടുന്ന അത്തരം പ്രവർത്തികളൊന്നും അധർമ്മമായി പരിഗണിക്കപ്പെടുകയില്ല. അപ്പൊ ചില പ്രത്യേക ജനവിഭാഗങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇത്തരം പ്രവർത്തികള് പ്രവർത്തരാൽ നിർവഹിക്കപ്പെടുന്നത് അധർമ്മമായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. ഒരുവന്റെ ഭക്ഷണം മറ്റൊരുവന് വിഷമായി തീരാം. അതുപോലെ അജ്ഞതയുടെ അധമ തലത്തിലുള്ളവർക്ക് അനുശാസിക്കപ്പെട്ടിരിക്കുന്നത് അഥവാ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് സത്വഗുണത്തിൽ അധിഷ്ഠിതമായവർക്ക് വിഷമായി തീരാം. ആകയാൽ ഒരു പ്രത്യേക ജനവിഭാഗത്തിനായി ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നവ ഒരിക്കലും അധർമ്മമായി ഗണിക്കപ്പെടുന്നില്ലെന്ന് ജീവഗോസ്വാമി ഉറപ്പായി പ്രസ്താവിക്കുന്നു. അപ്പോ സത്വഗുണത്തിലുള്ളവരാണെങ്കിൽ, സത്വഗുണത്തിൽ അധിഷ്ഠിതമായവർക്ക് ഇപ്പോ തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന അല്ലെങ്കിൽ അധമ തലത്തിലുള്ളവർ ചെയ്യുന്ന കാര്യങ്ങള് അത് വിഷമായിട്ട് തീരാം. തിരിച്ചും അതേപോലെ തന്നെ ചെയ്യുന്നത് വിഷമായിട്ട് തീരാം, മറ്റൊരുവന് വിഷമായിട്ട് തീരാം. ഒരു പ്രത്യേക ജനവിഭാഗത്തിനായിട്ട് ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിക്കുന്നവത് ഒരിക്കലും അധർമ്മമായിട്ട് ഗണിക്കപ്പെടില്ലെന്ന് ജീവഗോസ്വാമി ഉറപ്പായി പ്രസ്താവിക്കുന്നു. എന്നാൽ അത്തരം പ്രവർത്തികൾ അഥവാ കർമ്മങ്ങൾ നിശ്ചയമായും അധർമ്മമാണ്. ആകയാൽ അവയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസനങ്ങൾ അത്തരം അധർമ്മങ്ങളെ പ്രോത്സാഹിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയല്ല, മറിച്ച് അസ്വതന്ത്രമായ അധർമ്മങ്ങളെ ധർമ്മത്തിന്റെ പാതയിലേക്ക് നിയന്ത്രിക്കാനുള്ളതാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത് എന്നാ പറയുന്നത്? അത്തരത്തിലുള്ള പ്രവർത്തികളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ധർമ്മശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങള് അത്തരത്തിലുള്ള അധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, മറിച്ച് ആ സ്വതന്ത്രമായ അധർമ്മങ്ങളെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്നാണ് ഇവിടെ പറയുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലടികളെ പിന്തുടർന്ന് വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസന തത്വങ്ങൾ രാജ്യത്ത് സ്ഥാപിതമായെന്നും അധർമ്മ തത്വങ്ങളായ അഹന്ത, സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം അഥവാ വ്യഭിചാരം, ലഹരി, മദ്യപാനം, വഞ്ചന എന്നിവ എല്ലാവിധത്തിലും രാജ്യത്തു നിന്നും തുരത്തപ്പെട്ടുവെന്നും ഉറപ്പുവരുത്തേണ്ടത് രാജ്യത്തിലെ എല്ലാ ഭരണാധികാരികളുടെയും കർത്തവ്യമാകുന്നു. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങള് പരീക്ഷിത്ത് മഹാരാജാവ് കാലടികളെ പിന്തുടർന്നുകൊണ്ട് ചെയ്യുന്ന വൈരാഗ്യം അല്ലെങ്കിൽ തപസ്, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമ്മത്തിൽ അനുശാസിക്കുന്ന തത്വങ്ങൾ രാജ്യത്ത് സ്ഥാപിതമായി എന്നും അധർമ്മ തത്വങ്ങളായിട്ടുള്ള അഹന്ത, സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങൾ, വ്യഭിചാരം അല്ലെങ്കിൽ ലഹരി, മദ്യപാനം, വഞ്ചന ഇതൊക്കെ രാജ്യത്തു നിന്നും ഇല്ലാതാക്കപ്പെട്ടു എന്നും ഉറപ്പുവരുത്തേണ്ടത് ഓരോ ഭരണാധികാരികളുടെയും കർത്തവ്യമാണ്. കലിസത്വത്തെ ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, അറവുശാലകൾ എന്നീ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ അവിടേക്ക് മാറ്റുന്നതാണ് മോശപ്പെട്ട വിലപേശലിനേക്കാൾ നല്ലത്. ഇവിടെ കലിസത്വത്തെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, അറവുശാലകൾ എന്നീ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെടുക എന്നുള്ളതാണ് മോശപ്പെട്ട വിലപേശലിനേക്കാൾ നല്ലത്. ഈ അധാർമികമായ ദുശീലങ്ങളുടെ അടിമകളായിട്ടുള്ളവരെ ധർമ്മശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങളാൽ നിയന്ത്രിക്കാവുന്നതാണ് അഥവാ നേർവഴിക്ക് നടത്താവുന്നതാണ്. ഏതു പരിസ്ഥിതിയിലും അവയൊന്നും തന്നെ ഒരു രാജ്യത്തും പ്രോത്സാഹിപ്പിക്കരുത്. അപ്പൊ ഇതൊന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്? പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടുള്ളതല്ല. ഒരു തരത്തിലും ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടുള്ളതല്ല. ഒരു രാജ്യത്ത് എല്ലാ തരത്തിലുള്ള ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, വഞ്ചന എന്നിവയെല്ലാം നിരുപാധികം നിരോധിക്കണം. അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യം താഴെ പറയുന്ന രീതിയിൽ ധർമാനുശാസന തത്വങ്ങൾ നടപ്പിൽ വരുത്തേണ്ടതാണ്. അപ്പൊ ഒരു രാജ്യത്ത് എല്ലാ തരത്തിലുള്ള ചൂതുകളി ആയാലും വ്യഭിചാരങ്ങളായാലും മദ്യപാനം, വഞ്ചന ഇതിനൊക്കെ നിരുപാധികം നിരോധിക്കേണ്ടതാണ്. അപ്പോ അഴിമതി പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ ഒരു രാജ്യം താഴെ പറയുന്ന രീതിയിൽ ധർമാനുശാസന തത്വങ്ങൾ നടപ്പിൽ വരുത്തണം. എന്തൊക്കെയാ പറയുന്നത്? ഒന്നാമത്തെ പറയുന്നത് കുറഞ്ഞ പക്ഷം മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നിർബന്ധമായും ഉപവാസം അല്ലെങ്കിൽ വ്രതങ്ങൾ അനുഷ്ഠിക്കണം. കൂടുതൽ വിരക്തി ഇല്ലെങ്കിൽ സാമ്പത്തിക കാഴ്ചപ്പാടിൽ പോലും അവിധമുള്ള മാസത്തിലെ 2 ദിനം ഉപവാസവ്രതം രാജ്യത്ത് ടൺ കണക്കിന് ഭക്ഷ്യസാധനങ്ങൾ ലാഭിക്കാൻ സഹായിക്കും. മാത്രമല്ല അത്തരം നടപടി ജനങ്ങളുടെ പൊതുവായ ആരോഗ്യ സംരക്ഷണത്തിന് അനുകൂലമാകും. അപ്പോ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്തിരിക്കണം? ഉപവാസം അനുഷ്ഠിച്ചിരിക്കണം. പിന്നെ രണ്ടാമത്തെ പറയുന്നത് യഥാക്രമം 16ഉം 24ഉം വയസ്സുള്ള യുവതി യുവാക്കളുടെ വിവാഹം നിർബന്ധമായും നടത്തണം. ഇത് അന്നത്തെ കാലത്തായതുകൊണ്ടാണ്
വയസ്സ് അങ്ങനെ പറയുന്നത്. 16ഉം 24ഉം വയസ്സുള്ള യുവതി യുവാക്കളുടെ വിവാഹം നിർബന്ധമായും നടത്തണം. യഥാർഹമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ഒരേ സ്കൂളിലും കോളേജിലും പഠിക്കുന്നതിൽ ദോഷമില്ല. മാത്രമല്ല, എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരാണും പെണ്ണും ഉറ്റ ബന്ധത്തിൽ ഏർപ്പെടുന്ന പക്ഷം അവരെ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അവസരം നൽകാതെ ഉചിതമായ രീതിയിൽ വിവാഹം കഴിപ്പിക്കണം. നിയമപ്രകാരം വിവാഹ ബന്ധം ഏർപ്പെടുത്തുന്നത് വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആകയാൽ അത് നിശ്ചയമായും റദ്ദ് ചെയ്യണം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? വിവാഹപ്രായം എത്തുമ്പോൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. നിയമപ്രകാരമുള്ള വിവാഹ ബന്ധം ഏർപ്പെടുത്തുന്നത് വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അതിനെ റദ്ദാക്കണമെന്നാണ് പറയുന്നത്. ഒറ്റയ്ക്കും കൂട്ടമായും രാജ്യത്ത് അഥവാ മാനവ സമൂഹത്തിൽ ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കാനായി രാജ്യത്തിലെ ഓരോ പൗരനും തന്റെ വരുമാനത്തിന്റെ 50% വരെ നിശ്ചയമായും ദാനം ചെയ്യേണ്ടതാണ്. 1. കർമ്മയോഗം അഥവാ ഭഗവത് സംതൃപ്തിക്കായി സർവ്വതും ചെയ്യുക. ആധികാരികരായ പ്രാമാണികരിൽ അഥവാ സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളിൽ നിന്നും മുറ തെറ്റാതെ ഉള്ള അഥവാ നിയമാനുസാരവും ക്രമാനുഗതവുമായ ശ്രീമദ് ഭാഗവത ശ്രവണം. 3. ആരാധനാലയങ്ങളിൽ അല്ലെങ്കിൽ ഭവനങ്ങളിൽ എല്ലാവരും ഒത്തുചേർന്ന് ഭഗവത് മഹാത്മ്യങ്ങൾ സങ്കീർത്തനം ചെയ്യുക. ശ്രീമദ് ഭാഗവത പ്രഭാഷണം നടത്തുന്ന പ്രഭാഷകർക്ക് എല്ലാവിധ സേവനവും ചെയ്യുക. ഈശ്വരാവബോധം അഥവാ ഭഗവത് അവബോധത്താൽ പൂരിതമായ അന്തരീക്ഷമുള്ള സ്ഥലങ്ങളിൽ വസിക്കുക എന്നീ ഭാഗവത തത്വങ്ങളെ നിശ്ചയമായും പ്രചരിപ്പിക്കണം. മുകളിൽ പ്രസ്താവിച്ച നടപടികളാൽ വ്യവസ്ഥപ്പെടുത്തിയ രാജ്യത്തിലുടനീളം സ്വാഭാവികമായും ഈശ്വരാവബോധം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മൾ ഈ അന്തരീക്ഷം, ആത്മീയമായ അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് ഓരോ പൗരനും വരുമാനത്തിന്റെ 50% നിശ്ചയമായിട്ടും എന്ത് ചെയ്യണം? ദാനം ചെയ്യണം. പിന്നെ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മയോഗം അനുഷ്ഠിക്കുക, അല്ലെങ്കിൽ ആധികാരികരായിട്ടുള്ള പ്രമാണികരിൽ നിന്ന് അല്ലെങ്കിൽ സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളിൽ നിന്ന് മുറ തെറ്റാതെ നിയമാനുസാരമായിട്ട് ക്രമാനുഗതമായിട്ട് എന്ത് ചെയ്യണം? ഭാഗവതം ശ്രവിക്കണം. അനാഥാലയങ്ങളിൽ അല്ലെങ്കിൽ ഭവനങ്ങളിൽ ഒത്തുചേർന്ന് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കീർത്തിക്കണം. പ്രഭാഷണം നടത്തുന്നവർക്ക് എല്ലാവിധ സേവനങ്ങളും ചെയ്തു കൊടുക്കുക. ഈശ്വരാവബോധം അല്ലെങ്കിൽ ഭഗവത് അവബോധത്താൽ പൂരിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ വസിക്കുക. ഇത്തരത്തിലുള്ള നടപടികളാൽ വ്യവസ്ഥപ്പെടുത്തിയ രാജ്യത്തിലുടനീളം സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? ഈശ്വരാവബോധം ഉണ്ടായിരിക്കും. എല്ലാ തരത്തിലുള്ള ചൂതുകളിയും ഊഹക്കച്ചവടങ്ങള്, ഓഹരി വിപണികൾ പോലും അധമമാണെന്ന് കരുതപ്പെടുന്നു. അപ്പൊ ചൂതുകളി എന്ന് പറയുമ്പോൾ ഊഹക്കച്ചവടങ്ങളും എന്തിൽ വരാണ്? ഓഹരി വിപണികളൊക്കെ അധമമാണെന്ന് കരുതപ്പെടുന്നു. മാത്രമല്ല, രാജ്യത്തെ ചൂതുകളി പ്രോത്സാഹിപ്പിക്കുന്ന പക്ഷം സത്യസന്ധത പൂർണ്ണമായും ഇല്ലാതാകും. മുകളിൽ പറഞ്ഞ വയസ്സു കഴിഞ്ഞ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവിവാഹിതരായി തുടരാൻ അനുവദിക്കരുത്. എല്ലാവിധ മൃഗ അറവശാലകളും ഉടനടി നിരോധിക്കേണ്ടതാണ്. മാംസഭോജനം ഇഷ്ടപ്പെടുന്നവരെ ധർമ്മശാസ്ത്രങ്ങളിൽ, അതായത് വേദങ്ങളിൽ അനുശാസിക്കുന്ന രീതിയിൽ മാത്രമേ മാംസഭോജനത്തിന് അനുവദിക്കാൻ പാടുള്ളൂ. അല്ലാതെ മറ്റൊരു വിധത്തിലും അനുവദിക്കരുത്. എല്ലാ വിധത്തിലുമുള്ള ലഹരിയും, അതായത് പുകയില, പാക്ക്, ചായ, കാപ്പി എന്നിവ പോലും തീർച്ചയായും നിരോധിക്കണം. അപ്പൊ എല്ലാ വിധത്തിലുള്ള ലഹരികളും നിരോധിക്കണം. ഇതൊക്കെയാണ് എന്ത്? ഒരു ധർമ്മം അനുശാസിക്കുന്ന ഒരു രാജ്യത്ത് നടപ്പിലാക്കേണ്ട കാര്യങ്ങള് ഇതൊക്കെയാണെന്നാണ് പറയുന്നത്. ശ്ലോകം 39. പുനശ്ചയാജമാനായ ജാതരൂപാമഥാത് പ്രഭുഃ തഥോ നൃതം മദം കാമം രജോ വൈരം ച പഞ്ചമം. പുനശ്ചയാജമാനായ ജാതരൂപാമഥാത് പ്രഭുഃ തഥോ നൃതം മദം കാമം രജോ വൈരം ച പഞ്ചമം. ചൊല്ലാം. പുനഃ വീണ്ടും യജമാനായ യാചകനോട് ജാത രൂപം കാഞ്ചനം അതാ ഉപേക്ഷിച്ചു പ്രഭു രാജാവ് തഥ അതുകൊണ്ട് അനൃതം വഞ്ചകത്വം കപടഭാഷണം മദം ലഹരി മദ്യപാനം കാമം അത്യാർത്തി അല്ലെങ്കിൽ രജ വികാര തീവ്രമായ ഭാവത്താൽ വൈര്യം ശത്രുത പഞ്ചമം അഞ്ചാമത്തെ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്.
തനിക്ക് വസിക്കാൻ അത്രയും സ്ഥാനങ്ങൾ പോരാ എന്നും ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ വേണമെന്നുള്ള കലിസത്വത്തിന്റെ അഭ്യർത്ഥന ശ്രവിച്ച പരീക്ഷിത്ത് മഹാരാജാവ് കനകമുള്ള, അതായത് സ്വർണമുള്ള സ്ഥലങ്ങളിലൊക്കെ വസിക്കാനുള്ള അനുവാദം നൽകി. അപ്പൊ ഇവിടെ പറയുന്നത് ഇപ്പൊ ഇത്രയും സ്ഥലങ്ങൾ പോരാ, അപ്പൊ 4 സ്ഥലങ്ങൾ കൊടുത്തു. ഏതൊക്കെയാണ്? ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ്. ഈ സ്ഥലങ്ങളിൽ വസിക്കാനായിട്ട് അനുമതി കൊടുത്തു. അപ്പോ കലി പറയാണ്, എനിക്ക് ഇത്രയും സ്ഥലം പോരാ, ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോ ഒരു സ്ഥലം കൂടി കൊടുക്കാണത് സ്വർണം ഇരിക്കുന്ന സ്ഥലങ്ങളിൽ കൂടി വസിക്കാനായിട്ടും കലിക്ക് പരീക്ഷിത്ത് മഹാരാജാവ് 5ാമത്തെ സ്ഥലം കൊടുത്തു. എന്തെന്നാൽ സ്വർണമുള്ള സ്ഥലങ്ങളിലൊക്കെ വഞ്ചനയും മദ്യപാനവും ലഹരിയും അസൂയയും ശത്രുതയും ഒക്കെ, അത് പറഞ്ഞ എന്തെന്നാൽ സ്വർണമുള്ള സ്ഥലങ്ങളിലൊക്കെ വഞ്ചനയും മദ്യപാനവും ലഹരിയും അത്യാർത്തിയും അസൂയയും ശത്രുതയും ഒക്കെ ഉണ്ടാകും. അപ്പൊ എന്തുകൊണ്ടാണ് സ്വർണ്ണം ഇരിക്കുന്ന സ്ഥലങ്ങളിൽ കൊടുത്തത്? ഈ സ്വർണം ഇരിക്കുന്ന സ്ഥലങ്ങളിൽ എന്തുണ്ടാവും? ഈ പറഞ്ഞ അസൂയയും അത്യാർത്തിയും മദ്യപാനം, ലഹരി, ഈ ശത്രുതയും എല്ലാം ഉണ്ടാകുന്നത് കൊണ്ട് ആ സ്ഥലം കൂടി ആർക്ക് കൊടുക്കാണ്? അപ്പൊ 5 സ്ഥലങ്ങളിൽ വസിക്കാനായിട്ട് കലിക്ക് പരീക്ഷിത്ത് മഹാരാജാവ് അനുവാദം കൊടുത്തു. ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ്. 5ാമത്തെ സ്ഥലം സ്വർണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് 4 സ്ഥലങ്ങളിൽ വസിക്കുവാനുള്ള അനുവാദം നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള രാജ്യത്ത് അത്തരം സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ അത്തരം സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക എന്നത് കലിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമായിരുന്നു. ആകയാൽ തന്റെ പരമനീചമായ കാര്യങ്ങൾ നടപ്പാക്കാൻ കുറച്ചുകൂടി പ്രായോഗികമായ ഏതെങ്കിലും സ്ഥലം അനുവദിച്ചു തരണമെന്ന് കലി പരീക്ഷിത്ത് മഹാരാജാവിനോട് യാചിച്ചു. ആകയാൽ പരീക്ഷിത്ത് മഹാരാജാവ് സ്വർണമുള്ള ഏതെങ്കിലും സ്ഥലത്ത് വസിക്കുവാൻ കലിക്ക് അനുമതി നൽകി. എന്തുകൊണ്ടെന്നാൽ എവിടെയൊക്കെ സ്വർണമുണ്ടോ അവിടെയൊക്കെ മുകളിൽ പറഞ്ഞ 4 കാര്യങ്ങൾ ഉണ്ടാകും. അതിനെല്ലാം ഉപരി അവിടെ ശത്രുതയുണ്ടാകും. അതിനാൽ കലിസ്വത്വം സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കി തീർത്തു. ഇവിടെ പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് 4 സ്ഥലങ്ങളിൽ വസിക്കാൻ അനുവാദം നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള രാജ്യത്ത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ഥലം കണ്ടുപിടിക്കുക, കലിക്ക് ഇരിക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് കലിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പൊ തന്റെ പരമനീചമായ കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് കുറച്ചുകൂടി പ്രായോഗികമായ ഏതെങ്കിലും ഒരു സ്ഥലം അനുവദിച്ചു തരണമെന്ന് കലി പരീക്ഷിത്ത് മഹാരാജാവിനോട് യാചിച്ചു. അതിന്റെ ഫലമായിട്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് എന്ത് പറയുന്നത്? സ്വർണമുള്ള ഏതെങ്കിലും സ്ഥലത്ത് വസിക്കാനായിട്ട് അനുമതി നൽകിയത്. അപ്പോ എന്താ സംഭവം? അവിടെ സ്വർണമുള്ള സ്ഥലത്ത് എവിടെയാണ് സ്വർണമുള്ളത് അവിടെ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ അവിടെ ഉണ്ടാകും. അതിനെല്ലാം ഉപരി അവിടെ ശത്രുതയും ഉണ്ടാകും. അതിനാൽ കലിസത്വം സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കി തീർത്തു. ശ്രീമദ് ഭാഗവത പ്രകാരം സ്വർണം വഞ്ചന, അസത്യഭാഷണം, ലഹരി, മദ്യപാനം, വ്യഭിചാരം, അസൂയ, ശത്രുതാ മനോഭാവം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ ഭാഷയിൽ എന്താ പറയുന്നത്? സ്വർണം എന്ന് പറഞ്ഞാല് വഞ്ചന, അസത്യഭാഷണം, ലഹരി, മദ്യപാനം, വ്യഭിചാരം, അസൂയ, ശത്രുതാ മനോഭാവം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് പറയുന്നു. സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള കൈമാറ്റങ്ങളും പണമിടപാടുകളും പോലും ദുഷിച്ചതാകുന്നു. സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കിയുള്ള പണമിടപാടുകൾ അഥവാ പ്രചാരണം വഞ്ചകത്വത്തിലധിഷ്ഠിതമാണ്. പണം കരുതി വെക്കപ്പെട്ട സ്വർണത്തിന് സമാനമല്ല. നീക്കിവെക്കപ്പെട്ട യഥാർത്ഥ സ്വർണത്തിന്റെ മൂല്യത്തിന് അധികമായി രൂപാ നോട്ടുകൾ അച്ചടിച്ച് പ്രചരിപ്പിക്കുന്നു. ആകയാൽ അവയ്ക്കു പിന്നിലെ അടിസ്ഥാന തത്വം വഞ്ചകത്വം അഥവാ വഞ്ചനയാകുന്നു. അധികാരികളാലുള്ള പണത്തിന്റെ ഈ കൃത്രിമമായ പെരുപ്പം രാജ്യത്തിന്റെ വ്യവസ്ഥിതിയുടെ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കള്ളപ്പണം കച്ചവടക്കാരുടെ വില കൃത്രിമമായി കുതിച്ചുയരുന്നതിന് കാരണമായി തീരുന്നു. കള്ളപ്പണം നല്ല പണത്തിന് മേൽക്കോയ്മ നേടുന്നു. രൂപാ നോട്ടുകൾക്ക് പകരം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിൽ വരുത്തണം. അത് സ്വർണ്ണ വ്യഭിചാരത്തെ തീർച്ചയായും അവസാനിപ്പിക്കും. സ്ത്രീകളെ സ്വർണ്ണാഭരണങ്ങൾ നിയന്ത്രിതമായി മാത്രമേ അണിയാൻ അനുവദിക്കാൻ പാടുള്ളൂ.
ഇവിടെ പറഞ്ഞത് എന്താണ്? ശ്രീമദ് ഭാഗവത പ്രകാരം ഈ സ്വർണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അതായത് അസത്യഭാഷണം, വഞ്ചന, ലഹരി, മദ്യപാനം, വ്യഭിചാരം, അസൂയ, ശത്രുത മനോഭാവം ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള കൈമാറ്റങ്ങൾ, പണമിടപാടുകൾ പോലും എന്താണ്? ദുഷിച്ചതാണെന്നാണ് പറയുന്നത്. മാത്രമല്ല സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കിയുള്ള പണമിടപാടുകൾ അല്ലെങ്കിൽ പ്രചാരണം വഞ്ചകത്വത്തിന് അധിഷ്ഠിതമായിട്ടാണ് പറയുന്നത്. എന്തെന്നാൽ പണം കരുതി വെക്കപ്പെട്ട സ്വർണത്തിന് സമാനമല്ല. പണം എന്തിനല്ല? കരുതി വെക്കപ്പെട്ട സ്വർണത്തിന് സമാനമായിട്ടല്ല എന്ത് വരുന്നത്? പണം വരുന്നത്. നീക്കിവെക്കപ്പെട്ട യഥാർത്ഥ പണത്തിന്റെ മൂല്യത്തിന് അധികമായിട്ട് രൂപ നോട്ടുകൾ അച്ചടിച്ച് പ്രചരിപ്പിക്കുന്നു. അപ്പൊ നീക്കിവെക്കേണ്ടൊരു കരുതലായിട്ട് പറയുന്ന സ്വർണം, കരുതലായിട്ടുള്ള സ്വർണത്തിനേക്കാളും കൂടുതലായിട്ടാണ് രൂപ നോട്ടുകള് അച്ചടിച്ച് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് അവയ്ക്ക് പിന്നിലെ അടിസ്ഥാന തത്വം വഞ്ചകത്വം, അതല്ലെങ്കിൽ വഞ്ചനയാണ്. അധികാരികളാലുള്ള പണത്തിന്റെ ഒരു കൃത്രിമമായ പെരുപ്പം രാജ്യത്തിന്റെ വ്യവസ്ഥിതിയുടെ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ ഒരു പണപ്പെരുപ്പമാണ് അവിടെ സംഭവിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തില് അത് രാജ്യത്തിന്റെ വ്യവസ്ഥിതിയുടെ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കള്ളപ്പണം, കച്ചവട ചരക്കുകളുടെ വില കൃത്രിമമായി കുതിച്ചുയരുന്നതിന് കാരണമായി തീരുന്നു. കള്ളപ്പണം നല്ല പണത്തിന് മേൽക്കോയ്മ നേടുന്നു. രൂപ നോട്ടുകൾക്ക് പകരം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിൽ വരുത്തണം. രൂപ നോട്ടുകൾക്ക് പകരം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിൽ വരുത്തണം. അത് സ്വർണ്ണ വ്യഭിചാരത്തെ തീർച്ചയായും അവസാനിപ്പിക്കും. പിന്നെ സ്ത്രീകളെ സ്വർണ്ണാഭരണങ്ങൾ നിയന്ത്രിതമായിട്ട് മാത്രമേ അണിയാനായിട്ട് അനുവദിക്കാനായിട്ട് പാടുള്ളൂ എന്നാണ് പറയുന്നത്. അത് തൂക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാകണം. എങ്ങനെയായിരിക്കണം? തൂക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാകണം അത് ചെയ്യേണ്ടത്. അല്ലാതെ ഗുണത്തെ അടിസ്ഥാനപ്പെടുത്തിയാകരുത്. അതായത് വളരെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ അണിയാൻ അനുവദിക്കാവൂ. അത് അത്യാർത്തി, അസൂയ, ശത്രുത എന്നിവയെ നിരുത്സാഹപ്പെടുത്തും. നാണയ രൂപത്തിൽ യഥാർത്ഥ സ്വർണം വിനിമയത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ വഞ്ചകത്വം, വ്യഭിചാരം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സ്വർണത്തിന്റെ പ്രഭാവം താനെ ശമിക്കും. വ്യഭിചാരത്തെയും വഞ്ചകത്വത്തെയും മുൻനിർത്തിയുള്ള മറ്റൊരു കാലയളവിലേക്കുള്ള ഒരു അഴിമതി വിരുദ്ധ മന്ത്രിസഭയുടെ ആവശ്യമേ ഇല്ല. ഇവിടെ പറയുന്നത് സ്ത്രീകളെ സ്വർണം അണിയാനായിട്ട് അധികം നിയന്ത്രിതമായിട്ട് മാത്രമേ അനുവദിക്കാനായിട്ട് പാടുള്ളൂ. അത് തൂക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ആകണം, അല്ലാതെ ഗുണത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി ആകരുത്. അതായത് വളരെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ അണിയാൻ അനുവദിക്കാവൂ. അത് അത്യാർത്തി, അസൂയ, ശത്രുത ഇതിനെ നിരുത്സാഹപ്പെടുത്തും, അതില്ലാതാക്കും. നാണയ രൂപത്തിൽ യഥാർത്ഥ സ്വർണം വിനിമയത്തിനായി ഉപയോഗപ്പെടുത്തുമ്പോൾ വഞ്ചകത്വം, വ്യഭിചാരം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുന്നതിലെ സ്വർണത്തിന്റെ പ്രഭാവം തന്നെത്താനെ ശമിക്കും. വ്യഭിചാരത്തെയും വഞ്ചകത്വത്തെയും മുൻനിർത്തിയുള്ള മറ്റൊരു കാലയളവിലേക്ക് ഒരു അഴിമതി വിരുദ്ധ മന്ത്രിസഭയുടെ ആവശ്യം പിന്നെ അവിടെ വരുന്നില്ല. അതൊക്കെ തന്നെത്താൻ എന്തായിട്ട് മാറും? ബാലൻസ് ചെയ്ത് പോകും. ശ്ലോകം 40. അമൂനി പഞ്ചസ്ഥാനാനി ഹ്യധർമ്മ പ്രഭവാ കലിഹി ഔത്തരേയേണ ദത്താനി ന്യവസത് തന്നിദേശകൃത്. അമൂനി പഞ്ചസ്ഥാനാനി ഹ്യധർമ്മ പ്രഭവാ കലിഹി ഔത്തരേയേണ ദത്താനി ന്യവസത് തന്നിദേശകൃത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അമൂനി അവയെല്ലാം, പഞ്ച 5 സ്ഥാനാനി സ്ഥലങ്ങൾ, ഹി നിശ്ചയമായും, അധർമ്മ അധാർമിക തത്വങ്ങൾ, പ്രഭവ പ്രോത്സാഹിപ്പിക്കുന്നു, കലിയുഗം, ഔത്തരേയേണ ഉത്തരാസുതനാൽ, ദത്താനി തടസ്സം നീക്കി, ന്യവസ വസിച്ചു, തത് അവനാൽ, വിദേശകൃത് മാർഗദർശനം ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം. ശീല പ്രഭുപാദ് കി ജയ്. അതിൻ പ്രകാരം ഉത്തരയുടെ പുത്രനായ പരീക്ഷിത് മഹാരാജാവിന്റെ നിർദ്ദേശത്താൽ ഈ 5 സ്ഥലങ്ങളിലും കലിസത്തെ വസിക്കുവാൻ അനുവദിച്ചു. അപ്പൊ അങ്ങനെ പറയാണ്, ഉത്തരയുടെ പുത്രനായിട്ടുള്ള ഈ പരീക്ഷിത് മഹാരാജാവിനാൽ
5 സ്ഥലങ്ങളില് കലിസത്യത്തെ വസിക്കുവാനായിട്ട് അനുവാദം നൽകി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. അപ്രകാരം സ്വർണത്തെ അടിസ്ഥാന മാനദണ്ഡമാക്കി കലിയുഗത്തിന് തുടക്കം കുറിച്ചു. അപ്പൊ അങ്ങനെ കലിയുഗത്തിന്റെ തുടക്കം എന്ത് വെച്ചിട്ടാ തുടങ്ങിയത്? സ്വർണത്തെ അടിസ്ഥാന മാനദണ്ഡമാക്കിയിട്ടാണ് തുടക്കം കുറിച്ചത്. ആകയാൽ വഞ്ചന, മദ്യപാനം, മൃഗവധം, വ്യഭിചാരം എന്നിവ ലോകത്തിലുടനീളം അനിയന്ത്രിതമാം വിധം പടർന്നു. എന്നാൽ സുബുദ്ധികളായവർ പാപകരങ്ങളായവയൊക്കെ ഇല്ലാതാക്കാൻ ഉത്സുകരാണ്. പാപകരങ്ങളായവയെ പ്രതിരോധിക്കാനുള്ള മാർഗം അഥവാ നടപടി മുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. മാത്രമല്ല ഏവർക്കും ആ നിർദ്ദേശത്തിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താവുന്നതാണ് അഥവാ പ്രയോജനപ്പെടുത്താൻ കഴിയണം. ഇവിടെ പറയുന്നത് സ്വർണത്തിനെ അടിസ്ഥാനമാക്കി മാനദണ്ഡമാക്കിയിട്ട് കലിയുഗത്തിന് തുടക്കം കുറിച്ചു. അതുകൊണ്ട് തന്നെ വഞ്ചന, മദ്യപാനം, മൃഗവധം, വ്യഭിചാരം എന്നിവ ലോകത്തിലുടനീളം അനിയന്ത്രിതമാം വിധം പടർന്നു. നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇത് ലോകത്തില് പടർന്നു. എന്നാൽ സുബുദ്ധികളായിട്ടുള്ളവരോ ഈ പാപകരങ്ങളായവയൊക്കെ ഇല്ലാതാക്കാൻ ഉത്സുകരാണ്. പാപകരങ്ങളായവ പ്രതിരോധിക്കാനുള്ള മാർഗം അതല്ലെങ്കിൽ അതിന്റെ നടപടികളാണ് മുകളില് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല എല്ലാവർക്കും ആ നിർദ്ദേശത്തിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനായിട്ടും സാധിക്കും. അങ്ങനെ നമുക്ക് ഈ കലിയെ ഇവിടെ നിന്നും മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം, പ്രയോജനപ്പെടുത്താൻ കഴിയണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि हरि।